ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2021 ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഫോണുകളെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തുവരുന്ന ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആദ്യം ഇന്ത്യൻ ബ്രാൻഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ലാവയുടെ ചില ഫോണുകൾ ഇന്ത്യയിൽ ബേ സർട്ടിഫിക്കേഷൻ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ചില ഫോണുകൾ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. പിന്നെ മൈക്രോമാക്സിൻ്റെ പുതിയൊരു ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഫോണിൽ കൂടിയ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ 6 GB റാം വെർഷൻ വരുന്നതായിരിക്കും. പിന്നെ ഈ ഫോണിൽ ലിക്വിഡ് കൂളിംഗ് പോലുള്ള ടെക്നോളജിയൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഇൻഫിനിക്സിൻ്റെ ഇൻഫിനിക്സ് സ്മാർട്ട് 5 എന്ന പുതിയൊരു സ്മാർട്ട് ഫോണ് ഫെബ്രുവരി പകുതിയോടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. 6.6 ഇഞ്ചിൻ്റെ HD+ ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനുള്ള നോച്ച് വരുന്നതായിരിക്കും. പിന്നെ ഈ ഫോണിൽ 1.8 GHz ക്ലോക്ക് ചെയ്യുന്ന മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറായിരിക്കും വരിക. ഈ ഫോണിൽ 3 GB റാമും 64 GB ഇൻറ്റേണലും വരുന്നതായിരിക്കും. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 13 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും വരിക. ഫ്രണ്ടിൽ 8 MP സെൽഫി ക്യാമറ വരും. പിന്നെ ഈ ഫോണിൽ 5000mAh ബാറ്ററി വരുന്നതായിരിക്കും. ആൻഡ്രോയിഡ് 10 കോ എഡിഷൻ സോഫ്റ്റ്വെയറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൻ്റെ വില 6500 രൂപ 7000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരാനാണ് സാധ്യത. പിന്നെ ഓപ്പോയുടെ ഓപ്പോ F17 എന്ന ഫോണിൻ്റെ സക്സസറായിട്ട് വരുന്ന ഒരു ഫോണ് ഈ മാസം ചിലപ്പം ലോഞ്ച് ചെയ്തേക്കാം. ഈ ഫോണിൻ്റെ പേര് ഓപ്പോ F19 അല്ലെങ്കിൽ ഓപ്പോ F21 ആയിരിക്കാനാണ് സാധ്യത. ഇതിൽ 5X അല്ലെങ്കിൽ 10X ഹൈബ്രിഡ്സും സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ വിവോ X60 സീരീസ് ലോഞ്ച് ചെയ്തേക്കാം. X60 സീരീസിൽ 3 ഫോണുകൾ വരുന്നുണ്ട്. വിവോ X60, വിവോ X60 Pro, പിന്നെ വിവോ X60 Pro+. ചിലപ്പം ഇന്ത്യയിൽ ഈ 3 ഫോണുകൾ ലോഞ്ച് ചെയ്യില്ല, ഏതെങ്കിലും 1-2 ഫോണൊക്കെ ലോഞ്ച് ചെയ്യുള്ളൂ. സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ഫോണുകളിലും 6.56 ഇഞ്ചിൻ്റെ ഫുൾ HD+ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. 3 ഫോണുകളിലും സെൻറ്റർ പഞ്ച് ഹോൾ ഡിസ്പ്ലേയാണ് കൊടുത്തിട്ടുള്ളത്. 3 ഫോണുകളുടെയും ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വിവോ X60 അതുപോലെ വിവോ X60 Pro എക്സിനോസ് 1080 എന്ന പ്രോസസ്സറാണ് വരുന്നത്. പിന്നെ വിവോ X60 Pro+ സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിവോ X60 48 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഫോണിൻ്റെ പിന്നിൽ വരുന്നത്. വിവോ X60 Pro 48 MP ക്വാഡ് ക്യാമറ സെറ്റപ്പ് ഫോണിൻ്റെ പിന്നിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പെരിസ്കോപ്പ് ലെൻസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ വിവോ X60 Pro+ 50 MP ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് ഫോണിൻ്റെ പിന്നിൽ വരുന്നത്. പിന്നെ 3 ഫോണുകളുടെയും ഫ്രണ്ടിൽ 32 MP സെൽഫി ക്യാമറ ആണ് വരുന്നത്. വിവോ X60 4300mAh ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 33W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിവോ X60 Pro 4200mAh ബാറ്ററിയാണ് വരുന്നത്. 33W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വിവോ X60 Pro+ 4200mAh ബാറ്ററിയാണ് വരുന്നത്. 55W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മോട്ടറോളയുടെ മോട്ടോ G സീരീസിൽ വരുന്ന ചില ഫോണുകൾ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. മോട്ടോ G Play 2021, മോട്ടോ G Stylus 2021, പിന്നെ മോട്ടോ G Power 2021 എന്നിങ്ങനെ ഫോണുകൾ മുമ്പ് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും ഫോണുകൾ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ലോഞ്ച് ചെയ്ത മോട്ടറോള എഡ്ജസ് എന്ന ഫോണ് ചിലപ്പം ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. മോട്ടോ G100 എന്ന പേരിലായിരിക്കും ഈ ഫോണ് ഗ്ലോബലി ലോഞ്ച് ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6.7 ഇഞ്ചിൻ്റെ ഫുൾ HD+ ഡിസ്പ്ലേയുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. ഈ ഫോണിൽ ഡ്യുവൽ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 870 എന്ന 5G പ്രോസസ്സറാണ് ഈ ഫോണിൽ വരുന്നത്. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 64 MP ക്വാഡ് ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16+8 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പുമാണ് വരുന്നത്. പിന്നെ ഈ ഫോണിൽ 5000mAh ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 20W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോണിൻ്റെ വില ഏകദേശം 25000 രൂപ പ്രൈസ് റേഞ്ചിൽ വരാനാണ് സാധ്യത. പിന്നെ അസ്യൂസിൻ്റെ ROG Phone 5 എന്ന ഗെയിമിംഗ് ഫോണ് ഈ മാസം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ആദ്യം ചൈനയിലും അതുപോലെ തന്നെ തൈവാനിലൊക്കെ ആയിരിക്കും ലോഞ്ച് ചെയ്യുക. അതിനുശേഷം മാത്രമായിരിക്കും ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുക. സ്പെസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഈ ഫോണിൽ 6000mAh ബാറ്ററി വരാനാണ് സാധ്യത. 65W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 64 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരാനാണ് സാധ്യത. പിന്നെ ഈ ഫോണിൽ 6.78 ഇഞ്ചിൻ്റെ അമോലെഡ് ഡിസ്പ്ലേ ആയിരിക്കും വരിക. ഡിസ്പ്ലേയിൽ 144Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ OnePlus Nord SE എന്ന പുതിയൊരു സ്മാർട്ട് ഫോൺ ചിലപ്പം ഈ മാസം ലോഞ്ച് ചെയ്തേക്കാം. അതുപോലെ തന്നെ നോക്കിയയുടെ ബഡ്ജറ്റ് സെഗ്മെന്റിൽ വരുന്ന ചില ഫോണുകളും ചിലപ്പം ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. പിന്നെ സാംസങ്ങിൻ്റെ M02 എന്ന ഫോണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. February 2 ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. 6.5 ഇഞ്ചിൻ്റെ HD+ ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ ഫ്രണ്ടിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനുള്ള നോച്ച് വരും. പിന്നെ ഈ ഫോണിൽ 5000mAh ബാറ്ററി വരുന്നതായിരിക്കും. ഫോണിൻ്റെ പിന്നിൽ 13+2 MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും വരിക. പിന്നെ ഫ്രണ്ടിൽ 5 MP സെൽഫി ക്യാമറയും വരും.
പിന്നെ സാംസങ്ങിന്റെ M02 മാത്രമല്ല സാംസങ്ങിന്റെ മറ്റ് ചില ഫോണുകളും ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൽ സാധ്യത കൽപ്പിക്കുന്ന ഫോണുകളാണ് സാംസങ് F12, സാംസങ് M12, സാംസങ് F62, പിന്നെ സാംസങ് A52, അതുപോലെ തന്നെ സാംസങ് A72. ഇതിൽ സാംസങ് A52ന്റെയും അതുപോലെ തന്നെ സാംസങ് A72ന്റെയും 4G വെർഷനും 5G വെർഷനും വരുന്നതായിരിക്കും. പക്ഷേ 5G വെർഷൻ ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്നും കൺഫേംഡ് അല്ല. ഇപ്പറഞ്ഞ ഫോണുകളുടെയൊക്കെ സപ്പോർട്ട് പേജ് ഇപ്പോൾ സാംസങ്ങിന്റെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോണുകൾ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ റിയൽമി X7 സീരീസ് ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. റിയൽമി X7 സീരീസിലെ രണ്ട് ഫോണുകളായിരിക്കും വരിക, റിയൽമി X7 പിന്നെ റിയൽമി X7 പ്രോയും. ഈ ഫോണുകൾ ഇന്ത്യയിൽ February 4 ലോഞ്ച് ചെയ്യുന്നത്. സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയൽമി X7 6.4 ഇഞ്ചിൻ്റെ Full HD+ AMOLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 volt ഡിസ്പ്ലേ വരും. മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 800U എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 64 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16 MP സെൽഫി ക്യാമറയും വരും. പിന്നെ ഈ ഫോണിൽ 4310mAh ബാറ്ററി വരുന്നതായിരിക്കും. 50W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഫോണിൻ്റെ 6GB RAM 128GB ഇൻറ്റേണൽ വെർഷൻ്റെ വില വരിക 19,999 രൂപ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. പിന്നെ 8GB RAM 128GB ഇൻറ്റേണൽ വെർഷൻ്റെ വില വരിക 21,999 രൂപ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ റിയൽമി X7 പ്രോഡക്റ്റ് സ്പെസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6.5 ഇഞ്ചിൻ്റെ Full HD+ AMOLED ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 5 volt ഡിസ്പ്ലേ വരും. പിന്നെ ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 1000+ എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 64 MP ക്വാഡ് ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 32 MP സെൽഫി ക്യാമറയും വരും. പിന്നെ 4500mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 65W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഫോണിൻ്റെ വില 25,000 അതുപോലെ തന്നെ 30,000 ഇടയിൽ വരാനാണ് സാധ്യത. പിന്നെ ചിലപ്പം ഈ മാസം റിയൽമി 8 സീരീസ് ലോഞ്ച് ചെയ്തേക്കാം. റിയൽമി 8 സീരീസിലെ രണ്ട് ഫോണുകളായിരിക്കും വരിക, റിയൽമി 8 പിന്നെ റിയൽമി 8 പ്രോയും. ഇതിൽ റിയൽമി 8 മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 720 എന്ന പ്രോസസ്സർ വരാനാണ് സാധ്യത. റിയൽമി 8 പ്രോയില് സ്നാപ്ഡ്രാഗൺ 750G എന്ന പ്രോസസ്സറോ അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ 765G എന്ന പ്രോസസ്സറോ വരാനാണ് സാധ്യത. റിയൽമി C20 എന്ന ഫോൺ ചിലപ്പം ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. 6.5 ഇഞ്ചിൻ്റെ HD+ ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ ഫ്രണ്ടിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനുള്ള നോച്ച് വരുന്നതായിരിക്കും. പിന്നെ മീഡിയ ടെക്കിൻ്റെ ഹീലിയോ G35 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 8 MP ക്യാമറയും ഫ്രണ്ടിൽ 5 MP സെൽഫി ക്യാമറയും വരും. പിന്നെ ഈ ഫോണിൽ 5000mAh ബാറ്ററി ആയിരിക്കും വരിക. ഈ ഫോണിൻ്റെ വില ഏകദേശം 7000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരാനാണ് സാധ്യത. പിന്നെ ഈ മാസം ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഫോണാണ് റിയൽമി റേസ് എന്ന ഫോണ്. പക്ഷേ ആദ്യം ഈ ഫോൺ ചൈനയിലായിരിക്കും ലോഞ്ച് ചെയ്യുക. ഈ ഫോണുകൾ സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും വരിക. പിന്നെ ഈ ഫോണിൻ്റെ പ്രോ വെർഷനിൽ 6.8 ഇഞ്ചിൻ്റെ Quad HD+ ഡിസ്പ്ലേ വരാനാണ് സാധ്യത. പിന്നെ ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഫോണിൻ്റെ പിന്നിൽ 64 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരാനാണ് സാധ്യത. പിന്നെ റിയൽമി X7 സീരീസും ചിലപ്പം ഈ മാസം ലോഞ്ച് ചെയ്തേക്കാം. പക്ഷേ ഈ ഫോണുകളും ആദ്യം മിക്കവാറും ചൈനയിലായിരിക്കും ലോഞ്ച് ചെയ്യുക. ഇതിൽ റിയൽമി X7 പ്രോ എന്ന ഫോണിൽ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 1200 എന്ന പ്രോസസ്സർ വരാനാണ് സാധ്യത. ഈ മാസം ഇന്ത്യയിലെ MI 11 എന്ന ഫോൺ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് മുമ്പ് ചൈനയിൽ ലോഞ്ച് ചെയ്ത ഫോണാണ്. ഈ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6.81 ഇഞ്ചിൻ്റെ Quad HD+ AMOLED ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ കോഡ് കർവ്ഡ് ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 volt ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 108 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 20 MP സെൽഫി ക്യാമറയും വരും. പിന്നെ 4600mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 55W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ 50W വയർലെസ് ചാർജിങ്ങും ഈ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഫോണിൻ്റെ വില ഏകദേശം 50,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരാനാണ് സാധ്യത. പിന്നെ ഈ മാസം ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു ഫോണാണ് MI 11 Lite. ഈ ഫോണിൽ OLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 volt ഡിസ്പ്ലേ വരും. സ്നാപ്ഡ്രാഗൺ 775G എന്ന 5G പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഈ ഫോണിൻ്റെ പിന്നിൽ 64 MP മെയിൻ ക്യാമറ സെൻസർ വരാനാണ് സാധ്യത. പിന്നെ ഈ ഫോണിൽ 5x zoom സപ്പോർട്ട് ചെയ്യുന്ന ടെലിഫോട്ടോ ലെൻസ് വരുന്നതായിരിക്കും. പിന്നെ ഈ മാസം Redmi Note 10 സീരീസ് ലോഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. Redmi Note 10 സീരീസിൽ 3 ഫോണുകൾ വരാനാണ് സാധ്യത. Redmi Note 10, Redmi Note 10 Pro, പിന്നെ Redmi Note 10 Pro Max. ഈ ഫോണുകളിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന LCD ഡിസ്പ്ലേ വരാനാണ് സാധ്യത. പിന്നെ Redmi Note 10 48 MP ക്വാഡ് ക്യാമറ സെറ്റപ്പും Redmi Note 10 Pro 64 MP ക്വാഡ് ക്യാമറ സെറ്റപ്പും വരാനാണ് സാധ്യത. ഈ ഫോണിൻ്റെ 5G വെർഷനും അതുപോലെ തന്നെ 4G വെർഷനും വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ Redmi Note 10 Pro 4G വെർഷനിൽ സ്നാപ്ഡ്രാഗൺ 732G എന്ന പ്രോസസ്സർ വരാനാണ് സാധ്യത. Redmi K40 സീരീസ് ഈ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ചിലപ്പം ഈ ഫോണുകൾ ഈ മാസം ഇന്ത്യയിലും ലോഞ്ച് ചെയ്തേക്കാം.
ഷോമിയുടെ സ്നാപ്പ് ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന ഫോണും അതുപോലെ തന്നെ സ്നാപ്പ് ഡ്രാഗൺ 870 എന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന ഫോണും ഇന്ത്യയിലോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം ഷോമിയുടെ മനുകുമാർ ജെയിൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം അത് റെഡ്മി K40 സീരീസ് ആയേക്കാം. റെഡ്മി K40 സീരീസിലെ സ്നാപ്പ് ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന വെർഷനും അതുപോലെ തന്നെ സ്നാപ്പ് ഡ്രാഗൺ 870 എന്ന പ്രോസസ്സറുമായിട്ട് വരുന്ന വെർഷനും വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നെ പോക്കോ M3 എന്ന ഫോണ് February 2 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. 6.53 inch ഫുൾ HD+ ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിന്റെ ഫ്രണ്ടിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനുള്ള നോച്ച് വരുന്നതായിരിക്കും. പിന്നെ സ്നാപ്പ് ഡ്രാഗൺ 662 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിന്റെ പിന്നിൽ 48 MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 8 MP സെൽഫി ക്യാമറയും വരും. പിന്നെ 6000 mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 18 W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഫോണിന്റെ വില 10,000-11,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരാനാണ് സാധ്യത. പിന്നെ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ പോക്കോ M3 Pro എന്ന ഫോണിൽ ലോഞ്ച് ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസം ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഫോണുകൾ. ഇതിൽ നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.